ഗുജറാത്തിലുള്ള സാനന്ദ് എന്ന് പറയുന്ന സ്ഥലത്താണ് മനോഹരമായ നാൽസരോവർ ബേർഡ് സാങ്ച്വറി നിലകൊള്ളുന്നത്. ഇന്നേ ദിവസം പ്രഭാതത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് മനോഹരമായ ഇവിടുത്തെ ബേർഡ് സാങ്ച്വറി കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. രാവിലെ തന്നെ എത്തിച്ചേർന്നാൽ മാത്രമാണ് ഇതിൻ്റെ മനോഹാരിത അതിൻ്റെ പൂർണ്ണതയിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഗുജറാത്തിലെ സാനന്ദ് എന്ന് പറയുന്ന സ്ഥലത്ത് നിലകൊള്ളുന്ന ഈ ഒരു ബേർഡ് സാങ്ച്വറിക്ക് മാത്രമുള്ള പ്രത്യേകത എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയതിനനുസരിച്ചാണ് ഈ ഒരു യാത്ര തിരഞ്ഞെടുക്കുവാനുള്ള കാരണം. ഏതായാലും ഈ ഒരു യാത്ര പ്രഭാതത്തിൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരണം നൽകുവാൻ ഇവിടുത്തെ ഏതാനും ഫലകങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ബേർഡ് സാങ്ച്വറിയുടെ മുൻഭാഗത്തായിട്ട് നിലകൊള്ളുന്ന ചെറിയൊരു ഫലകം ഇതിനെക്കുറിച്ചുള്ള നല്ല ഒരു വിവരണം ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്തു വരുന്ന ഒത്തിരിയേറെ പക്ഷികളെ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഈ ഒരു ഭാഗത്തേക്ക് വിനോദസഞ്ചാരികൾ തുടരെ കടന്നു വരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇതുവരെ ഈ ഒരു സ്ഥലത്ത് ഏതൊക്കെ തരത്തിലുള്ള പക്ഷികൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതിൻ്റെ വിവരണങ്ങളാണ് തൊട്ടു മുമ്പേ നമ്മൾ കണ്ട ആ ഒരു സൂചനാ ബോർഡിൽ കണ്ടെത്തുവാൻ സാധിക്കുക. ഇവിടെ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് യഥേഷ്ടം അവരുടെ വാഹനം പാർക്ക് ചെയ്ത് ഇവിടേക്കുള്ള യാത്ര സുഗമമാക്കുവാൻ ധാരാളം ബോട്ടുകളാണ് അവരെ കാത്തു നിൽക്കുന്നത്. ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തതനുസരിച്ച് ഞങ്ങൾക്കുള്ള ബോട്ട് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ അതിൽ കയറി ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. എൻ്റെ ഇടവകയിൽ തന്നെയുള്ള ഒരു ഫാമിലിയോടൊപ്പമാണ് ഈ ഒരു യാത്ര ഞാൻ പുറപ്പെട്ടിരിക്കുന്നത്. അവർ വലിയ ആവേശത്തിലാണ്. അവരും ആദ്യമായിട്ടാണ് ഇത്രയും വർഷക്കാലം ഈ ഒരു സ്ഥലത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വിനോദ യാത്രയ്ക്കായിട്ട് തയ്യാറെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതായാലും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഈ ഒരു ബോട്ട് യാത്രയും. ബോട്ട് യാത്രയിൽ ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്ന ഓരോ തരത്തിലുള്ള പക്ഷികളും ഞങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തിൻ്റെ ഡിസംബർ മാസം മുതലാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഈ ഒരു പക്ഷികൾ മൈഗ്രേറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്ത് എത്തിച്ചേരുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന പക്ഷികളുടെ നല്ല ഫോട്ടോകളൊക്കെ എടുക്കുവാൻ വേണ്ടി വലിയ ലെൻസുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഏതാനും ആളുകളെ ഞങ്ങളുടെ ഈ ബോട്ട് യാത്രയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 200-ൽ പരം വ്യത്യസ്ത തരത്തിലുള്ള പക്ഷികളാണ് ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നത്. പ്രധാനമായിട്ടും ഡിസംബർ മാസമായി കഴിയുമ്പോൾ യൂറോപ്യൻ ഭാഗത്ത് തണുപ്പ് കൂടുന്നതിനാൽ ഈ തണുപ്പിനെ അതിജീവിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പക്ഷികൾ കൂട്ടമായിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുവാനുള്ള കാരണം. പ്രധാനമായും സെൻട്രൽ ഏഷ്യ, യൂറോപ്പ്, സൈബീരിയ എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വ്യത്യസ്ത രീതിയിലുള്ള പക്ഷികൾ എത്തിച്ചേരുന്നത്. 121 കിലോമീറ്ററിനുള്ളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു തടാകമാണ് ഈ ഗുജറാത്തിലെ സാനന്ദ് എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ബേർഡ് സാങ്ച്വറിക്കുള്ളത്. 360ഓളം ചെറിയ ഐലൻഡുകൾ നമുക്ക് ഈ ഒരു തടാകത്തിനുള്ളിൽ കാണുവാൻ സാധിക്കും. വ്യത്യസ്ത നിറത്തിലും തരത്തിലുമുള്ള ധാരാളം പക്ഷികൾ കൂട്ടമായിട്ട് പറന്നു പോകുന്ന കാഴ്ചയാണ് ഈ ഒരു ജലാശയത്തിൽ കൂടിയുള്ള ഈ ബോട്ട് യാത്രയിൽ കാഴ്ചകൾക്ക് ഇമ്പം പകരുന്നത്. ക്യാമറയിൽ പകർത്തുന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ഇമ്പം അത് പറഞ്ഞറിയിക്കുവാൻ വയ്യാത്തതാണ്. എങ്കിലും പരമാവധി ഇത് എൻ്റെ ക്യാമറയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. തലങ്ങും വിലങ്ങുമൊക്കെയായിട്ട് പറന്നുകൊണ്ടിരിക്കുന്ന
കൂട്ടമായിട്ട് പറന്നുകൊണ്ടിരിക്കുന്ന ധാരാളം പക്ഷികൾ. അവ ഒരു വശത്തേക്ക് പറക്കുമ്പോൾ കറുപ്പ് നിറവും മറുവശത്തേക്ക് ചെരിഞ്ഞു വരുമ്പോൾ വൈറ്റ് നിറവുമായിട്ട് കാണപ്പെടുകയാണ്. കൂട്ടത്തോടുകൂടിയുള്ള നല്ല ഒരു പറക്കൽ തീർച്ചയായിട്ടും ഏറെ കാഴ്ചകൾക്ക് ഇമ്പം നൽകുന്നതാണ്. യൂറോപ്യൻ കൺട്രികളിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് എത്തിച്ചേർന്നിരിക്കുന്ന നല്ല വലുപ്പമേറിയ ഒരു പക്ഷിയാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പക്ഷിയാണ് ഇത് എന്നുള്ള കാര്യമാണ് ബോട്ടുകാരനിൽ നിന്ന് ഞങ്ങൾക്കറിയുവാൻ സാധിച്ചത്. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു സീപ്ലെയിൻ എങ്ങനെയാണോ പറന്നുയരുന്നത് അതുപോലെ തന്നെ പറന്നുയരുകയും അതുപോലെ തന്നെ ലാൻഡ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലാണ്. മറ്റൊരു വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഏതാനും പക്ഷികളാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഒരു പക്ഷിയുടെ ഇണയില്ലാതെ ഇതിന് ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. 12 മണിക്കൂറിനുള്ളിൽ തൻ്റെ ഇണയിൽ കണ്ടില്ലെങ്കിൽ അത് സ്വയം ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണത ഈ എത്തരണത്തിൽപ്പെട്ട ഒരു പക്ഷിക്കുണ്ട് എന്നുള്ള കാര്യമാണ് കൂട്ടുകാരൻ ഞങ്ങൾക്ക് പകർന്നു നൽകിയത്. 1969 ഏപ്രിൽ മാസത്തിലാണ് ഇതൊരു ബേർഡ് സാങ്ച്വറിയായി ഔദ്യോഗികമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ബേർഡ് സാങ്ച്വറിയിൽ നിന്ന് ഈ ഒരു സ്ഥലത്തിനും ഈ ഒരു തടാകത്തിനുമുള്ള വലിയ പ്രത്യേകത, നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും വലിപ്പമേറിയ തടാകം ഉൾക്കൊള്ളുന്ന ബേർഡ് സാങ്ച്വറിയാണ് ഇത് എന്നുള്ളതാണ്. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇത്രയധികം മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്ന പക്ഷികൾ മറ്റു തടാകങ്ങളിലൊന്നും കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു സ്ഥലത്തെ വ്യത്യസ്തമാക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇത്രയധികം പ്രത്യേകതകൾ ഈ ഒരു തടാകം ഉൾക്കൊള്ളുന്നതുകൊണ്ടാവാം ഔദ്യോഗികമായിട്ട് പക്ഷികളുടെ പറുദീസ എന്നുള്ള പേരിൽ ഈ ഒരു തടാകം ഇന്ന് അറിയപ്പെടുകയാണ്.
ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ധാരാളം പക്ഷികൾ ഈ ഒരു സ്ഥലത്തേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തെ സീസൺ എന്ന് പറയുന്നത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒത്തിരിയേറെ തുരുത്തുകൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ചെറുതും വലുതും ഒക്കെയായിട്ടുള്ള ധാരാളം തുരുത്തുകളുള്ള ഒരു തടാകമാണ് ഈ ഒരു സ്ഥലത്ത് നമുക്ക് കാണപ്പെടുക. നല്ല ശക്തമായ മഴയുള്ള കാലഘട്ടങ്ങളിൽ ഈ ദ്വീപ് പോലും മൂടിപ്പോകുന്ന രീതിയിലുള്ള വെള്ളം ഈ ഭാഗത്തേക്ക് കയറാറുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഈ ദ്വീപിനുള്ളിൽ പോലും ഒരു കുളം ഞങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു കുളം പോലും എന്തുകൊണ്ടോ മറ്റ് പ്രതിഭാസങ്ങൾ കൊണ്ടോ ഒക്കെ വറ്റി വരണ്ട ഒരവസ്ഥയിലാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ ബോട്ട് യാത്ര എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. 6 പേരെ വഹിച്ചുകൊണ്ടാണ് സാധാരണ രീതിയിൽ ഒരു ബോട്ട് യാത്ര നടത്തുവാൻ സാധിക്കുക. ഇനി നമുക്ക് സ്വന്തമായിട്ട് ഒരു ഫാമിലി മൊത്തത്തിൽ ഒരു ബോട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ 2500 രൂപയും, അല്ലാതെ ഒറ്റപ്പെട്ട രീതിയിൽ മറ്റ് യാത്രികരോടൊപ്പം യാത്ര ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ് ഉള്ളതെങ്കിൽ 300 രൂപയുമാണ് ബോട്ട് യാത്രക്കാർ ഈടാക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഒരു സെപ്പറേറ്റ് ബോട്ടാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് കൃത്യമായിട്ട് നല്ല വിശദീകരണങ്ങളോടുകൂടി എല്ലാ സ്ഥലങ്ങളിലേക്കും ഞങ്ങളെ കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ ഒരു ബോട്ടുകാരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല വലിപ്പമേറിയ 2 ദ്വീപുകളാണ് ഈ ഒരു തടാകത്തിനുള്ളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. അതിൽ ആദ്യത്തേതാണ് കുറച്ചു മുമ്പിൽ നമ്മൾ കണ്ടത്. രണ്ടാമത്തെ ദ്വീപാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുക. ഇവിടെയാണ് സാധാരണ രീതിയിൽ ഇവിടെ എത്തിച്ചേരുന്നവർക്ക് വേണ്ടി ചായയും കാപ്പിയും പലഹാരങ്ങളുമൊക്കെയായിട്ട് ഈ ഭാഗത്തുള്ള പ്രദേശവാസികൾ വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ഗവൺമെൻറ് റൂൾ അനുസരിച്ച് അവരെ ഈ ഒരു ദ്വീപിലേക്ക് കടന്നുള്ള കച്ചവടം വിലക്കിയിരിക്കുകയാണ്. അതിബൃഹത്തായ മനോഹരമായ ഈ ഒരു ദ്വീപിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മുകളിൽ നിന്നുള്ള ഓർഡർ അനുസരിച്ചാണ് ഏതാനും ആഴ്ചകളെ ആയുള്ളൂ ഇവിടുത്തെ ഈ ഒരു രീതിക്ക് മാറ്റം വന്നിട്ട്. ഞങ്ങൾ ദ്വീപ് കണ്ട് എല്ലാം തിരിച്ചു വന്നപ്പോൾ ബോട്ടുകാരൻ ഞങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലഭ്യമാകുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അവൻ മനോഹരമായൊരു കൊട്ട രൂപീകരിച്ചിരിക്കുകയാണ്. ഏതായാലും ഇവൻ്റെ ഈ ഒരു പ്രവൃത്തി ഞങ്ങളെ അതിശയിപ്പിക്കുകയുണ്ടായി. അവൻ സമയം കളഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതായാലും ഞങ്ങൾ തിരികെ എത്തിച്ചേർന്നപ്പോഴേക്കും ഇതാ മനോഹരമായൊരു കൊട്ട റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അവനെ തീർച്ചയായിട്ടും ഞാൻ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഞങ്ങൾ ദ്വീപിനോട് വിട പറയുകയാണ്. മറ്റ് യാത്രികരും ഞങ്ങളെ അനുഗമിച്ച് ഞങ്ങളുടെ പുറകെയുണ്ട്. ഏതായാലും ബോട്ട് യാത്ര ഞങ്ങളെ നല്ല രീതിയിൽ നല്ല ഒരു വിനോദത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്ത തരത്തിലുള്ള ഒത്തിരിയേറെ പക്ഷികളെ കാണുവാൻ സാധിച്ച മനോഹരമായ യാത്ര, കൂട്ടമായിട്ട് പറന്ന് അകലുന്ന മനോഹരമായ ദൃശ്യഭംഗികൾ, അങ്ങനെ എല്ലാം കൊണ്ട് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഈ ഒരു ബേർഡ് സാങ്ച്വറി. നാച്ചുറലായിട്ട് ഇത്രയും മനോഹരമായി കിടക്കുന്ന ഈ ഒരു തടാകം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.